അടിയന്തര ചികിത്സയ്ക്കായി പരിയാരത്തു നിന്നും 5.5 മണിക്കൂറിൽ തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിലെത്തിച്ച കുഞ്ഞിന്റെ ശസ്ത്രക്രിയ തുടങ്ങി. 6 മണിക്കൂർ വരെ ഈ ശസ്ത്രക്രിയ നീളാം. 2.5 മാസം മാത്രം പ്രായമുള്ള ഫാത്തിമ ലൈബയുടെ ശസ്ത്രക്രിയ തുടങ്ങി. ഇനിയുള്ള മണിക്കൂറുകൾ ആദ്യ നിർണായകം. ഇവരുടെ കുഞ്ഞിയെ പൂർണ്ണ ആരോഗ്യവതിയായി തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് എല്ലാവരും. ഗുരുതര ഹൃദ്രോഗം ബാധിച്ച ഫാത്തിമ ലൈബയെ 5.5 മണിക്കൂർ കൊണ്ട് ശ്രീചിത്രയിൽ എത്തിച്ചതും ജീവൻ നിലനിർത്താനുള്ള അവസാന ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. പേടിക്കേണ്ടതില്ലെന്ന ഡോക്ടർമാരുടെ വാക്കുകളിലാണ് ഇവരുടെ പ്രതീക്ഷ. ഇപ്പൊ ഒരു സമാധാനമുണ്ട് ഇവിടെ എത്തിയത് കൊണ്ട്. ഇവിടെ എങ്ങനെയെങ്കിലും എത്തണമെന്നായിരുന്നു. 6 മണിക്കൂർ വരെ ശസ്ത്രക്രിയ നീണ്ടേക്കാം. പേടിക്കേണ്ട ആവശ്യമില്ല, വൈകിട്ട് ആകുമ്പോഴേക്കും നല്ല റിസൾട്ടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ബുധനാഴ്ച രാത്രി 8:30 പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഫാത്തിമ ലൈബയും കൊണ്ട് ആംബുലൻസ് പുറപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ 3:20 ശ്രീചിത്രയിൽ എത്തുകയും ചെയ്തു. കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള യാത്രയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പോലീസും ആംബുലൻസ് ജീവനക്കാരും എല്ലാവരും രംഗത്തെത്തിയിരുന്നു. ജനിക്കുന്നതിന് മുൻപ് തന്നെ ഫാത്തിമ ലൈബയ്ക്ക് ഹൃദ്രോഗമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ജനനശേഷം ശ്രീചിത്രയിൽ ചികിത്സയും തുടങ്ങിയിരുന്നു.